ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനേ ഗൗരകഥാദാമദയ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തെ പഠനമായിരുന്നു അല്ലെ. അതില് ലാസ്റ്റ് ഡേ നമ്മൾ എത്തി. മോക്ഷ കർമ്മ സന്യാസ യോഗം എന്ന 18ാമത്തെ അധ്യായം, സന്യാസത്തിന്റെ പരിപൂർണത. ഭഗവത്ഗീതയിലെ അവസാന അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലെ. ആദ്യം എന്താ നമ്മൾ കണ്ടത്? തന്റെ സ്വധർമ്മത്തിൽ നിന്നൊക്കെ വിമുഖത കാണിച്ച അർജുനനെ അല്ലെ, വിഷാദഗ്രസ്തനായ അർജുനനെ ഉത്സുകനാക്കുകയാണ് ഭഗവാൻ ചെയ്തത്. പിന്നീട് ആ കർമ്മം തന്നെ നിഷ്കാമമായിട്ട് ചെയ്യാൻ പറഞ്ഞു. അത് ഒരു വ്യക്തിയെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. തുടർന്ന് ആ സത്യദർശനത്തിനുള്ള ഘട്ടങ്ങളായിട്ട് പല യോഗങ്ങളെ പറഞ്ഞു തന്നു. എന്തൊക്കെയായാലും മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷാണ് എന്ന് ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിന് കർമ്മഫല ഇച്ഛ അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഒരു വ്യക്തിയെ സന്യാസത്തിലേക്കും അതുപോലെ മോക്ഷത്തിലേക്കും ഒക്കെ നയിക്കുന്ന മാർഗങ്ങളെ വിവരിക്കുന്നുണ്ട്. ഇപ്പോ സന്യാസത്തെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. കൂടാതെ മനുഷ്യന്റെ അവബോധത്തില് അതുപോലെ കർമ്മങ്ങളിലൊക്കെ ത്രിഗുണങ്ങളുടെ പ്രഭാവം എങ്ങനെയാണ് എന്ന് ഭഗവാൻ വിവരിക്കും. ഇവിടെ ബ്രഹ്മസാക്ഷാത്കാരത്തെയും ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തെയും അതുപോലെ ഭഗവത്ഗീതയുടെ അന്തിമമായിട്ടുള്ള നിഗമനങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്. ധർമ്മത്തിന്റെ പരമോന്നതമായിട്ടുള്ള മാർഗം എന്നത് ഭഗവാൻ കൃഷ്ണനില് നിരുപാധികവും പ്രേമയുതവുമായിട്ടുള്ള ശരണാഗതി അത് തന്നെയാണ്. അതൊരു വ്യക്തിയെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കി പൂർണ്ണമായിട്ടുള്ള ഉദ്ബുദ്ധിയിലേക്ക് നയിക്കും. ഇപ്പോ
പിന്നെ കൂടാതെ ഭഗവാന്റെ ആ സനാതനമായിട്ടുള്ള ആത്മീയ ധാമത്തിലേക്ക് മടങ്ങിയെത്താൻ വ്യക്തിയെ പ്രാപ്തനാക്കുകയും ചെയ്യണു. ഇതാണ് ഗീതാരഹസ്യം. ഏതാ ഗീതാരഹസ്യം എന്ന് പറയുന്നത്? ധർമ്മത്തിന്റെ പരമോന്നതമായ മാർഗം എന്താണ്? ഭഗവാനിൽ ശരണാഗതി ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഭഗവത്ഗീത രഹസ്യം. വാസ്തവത്തില് 17-ാം അധ്യായത്തോടെ ഈ ഭഗവത്ഗീത അവസാനിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും സംക്ഷിപ്തമായിട്ട് ഒരു അനെക്സർ എന്നൊക്കെ പറയും അല്ലെ, അങ്ങനെ ആണ് ഈ 18-ാം അധ്യായം. അപ്പോൾ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് ഭഗവത്ഗീതയിൽ ഉടനീളം ഭഗവാൻ പറയുകയാണ്. അത്യന്ത രഹസ്യമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയണത് അതന്നെയാണ്. ആദ്യ 6 അധ്യായങ്ങളില് ഭക്തിഭരിതമായ സേവനത്തിനാണ് പ്രാധാന്യം. പിന്നീടുള്ള 6 അധ്യായം ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും വിവരിച്ചു. ശേഷം ലാസ്റ്റ് 6 അധ്യായങ്ങളില് ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തനം, ഭഗവത് സേവനം എന്നിവയൊക്കെയാണ് വരുന്നത്. ഒന്നാമത്തെ ശ്ലോകം അർജുനൻ വീണ്ടും ചോദിക്കുകയാണ് അല്ലെ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ എന്താ പറയണേ? എനിക്ക് കൃഷ്ണനോട് പറയാണ്, കേശവ എന്നാണ് വിളിച്ചത് അല്ലെ. കേശിയെ ഹനിച്ചവനാണ് കേശി. അപ്പോ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശ എന്നിവിടെ വിളിക്കുന്നുണ്ട്. അപ്പോ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് കേശി എന്ന് ഉള്ള കുതിരയാണ്. ഇത് വെറും കുതിരയല്ല, അസുരനാണ്. അസുരൻ കുതിരയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ് ഗോകുലത്തിലേക്ക്. ആകാശം മുട്ടെ വലുപ്പാണ്. അവന്റെ ഈ കുഞ്ചിരോമങ്ങളൊക്കെ ഉണ്ടല്ലോ, മേഘത്തിനെയൊക്കെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടാണ് വരുന്നത് ഗോകുലത്തിലേക്ക്. വന്നു കൃഷ്ണനെ വധിക്കണം. അതിനായിട്ട് കംസൻ പല പല എന്താ പറയാ അസുരന്മാരെയും നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഇവനാണ് കേശിയാണ് വന്നിരിക്കുന്നത്. അവിടെ വന്നു. അങ്ങനെ കൃഷ്ണന്റെ മുമ്പില് വന്നങ്ങനെ നിന്നു. എന്നിട്ട് ചവിട്ടാൻ വേണ്ടിയിട്ട് കാലെടുത്ത് വെക്കുക. അപ്പോഴേക്കും ആ കാല് പിടിച്ചിട്ട് ഭഗവാൻ ദൂരേക്ക് അവനെ വലിച്ചെറിയാണ്. വലിച്ചെറിയുമ്പോ കുറച്ചു നേരം മോഹാത്സ്യപ്പെട്ട് അവിടെ വീണ് കിടന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഓടി വരികയാണ്. അപ്പോ ഈ കൈ ചുരുട്ടിയിട്ട് അവന്റെ വായിലേക്ക് വെച്ചു. പിന്നെ ആ കൈ ഇങ്ങനെ വലുതാക്കി അവൻ ശ്വാസം മുട്ടി. ആദ്യം അവന്റെ പല്ലുകളൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ അവന് ശ്വാസം മുട്ടിയിട്ട് അവിടെ വീണ് ചത്തുപോയി. അപ്പോ എല്ലാ ഗോകുലവാസികൾക്കൊക്കെ വളരെ ആനന്ദം ഉണ്ടായി. അന്ന് മുതലാണ് കേശവൻ എന്ന് ഭഗവാന് പേര്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ എന്താണ് സന്യാസം, എന്താണ് ത്യാഗം, ഇതൊക്കെയാണ്. ഏതാണ് ശ്രേഷ്ഠം അല്ലെ? സന്യാസമാണോ നല്ലത്, ത്യാഗമാണോ നല്ലത് അറിയില്ല. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതാണ് സന്യാസം അല്ലെ. ഭൗതിക ഇച്ഛകള്, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങള് ഉപേക്ഷിക്കുക, അതിനെ സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നുണ്ട്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ്
ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. കർമ്മങ്ങളുടെയൊക്കെ ഫലം ഉപേക്ഷിക്കുക, കർമ്മഫല ത്യാഗം, അതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കല് സന്യാസം. കാമനയോട് കൂടിയിട്ട് ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മം ചെയ്യല്, ആ കർമ്മം ഉപേക്ഷിക്കല്, അത് സന്യാസം. കർമ്മഫലം ഉപേക്ഷിക്കല് ത്യാഗം. അപ്പോൾ സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് സന്യാസവും സർവകർമ്മഫലത്തിലുള്ള ആസക്തി ഒഴിവാക്കല് ത്യാഗവുമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എൻ്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ കാമ്യകർമ്മങ്ങള്, ഒരു ആഗ്രഹത്തോടു കൂടി ഒരു കർമ്മം ചെയ്യണത് ദോഷകരമായതിനാല് അത് ഉപേക്ഷിക്കണമെന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. യജ്ഞം, ദാനം, തപസ് ഇതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കപ്പെടരുത് എന്ന് ഋഷികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ത്യാഗത്തിനെ കുറിച്ചുള്ള ആ 3 വിധത്തില് ധർമ്മശാസ്ത്രങ്ങളിൽ എങ്ങനെയാണ് പ്രസ്താവിച്ചിട്ടുള്ളത് എന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പോൾ യജ്ഞം, ദാനം, തപസ് ഒരിക്കലും ഉപേക്ഷിക്കേണ്ട. ആസക്തിയോ ബലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പോൾ എല്ലാ കർമ്മങ്ങളും അതിനോടൊരു ആഗ്രഹം ഉണ്ടാവരുത്. അതുപോലെ ഇന്ന ഫലം ഉദ്ദേശിച്ച് അങ്ങനെയും അനുഷ്ഠിക്കപ്പെടരുത് കർമ്മങ്ങൾ. അപ്പോൾ കർത്തവ്യ നിർവഹണമാണ് എൻ്റെ സ്വധർമ്മമാണ്, ഇതെനിക്ക് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ആ ബോധത്തോടെ വേണം നിറവേറ്റാൻ. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം എന്ന് പറഞ്ഞു. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. 3 ഗുണങ്ങളിൽ വരുന്ന ത്യാഗങ്ങളെ കുറിച്ച് പറയാണ്. അപ്പോൾ സ്വധർമ്മം ഓരോ വ്യക്തിക്കും ഉണ്ടാവും അല്ലേ, നിയത കർമ്മങ്ങള്, അത് ഉപേക്ഷിക്കാൻ പാടില്ല ഒരിക്കലും. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യാണെന്ന് വെച്ചാല് ആ ത്യാഗം തമോ ഗുണത്തിൽ വരുന്നതാണ്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോ എന്താ പറയണേ, ഈ സ്വധർമ്മം ചെയ്യാനുണ്ട്, അത് വളരെ ക്ലേശകരമാണ് എന്ന് പറഞ്ഞ് അത് ചെയ്യാതെ ഇരിക്കുക എന്ന് വെച്ചാല് രാജസമായിട്ടുള്ള ത്യാഗം, അത് ഉന്നതിയിലേക്ക് ഒരാളെ കൊണ്ടെത്തിക്കില്ല എന്നാണ്. അപ്പൊ വൈദിക ഗ്രന്ഥങ്ങളിൽ പല കർമ്മങ്ങളെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. യജ്ഞത്തില് ജന്തുബലി ഉണ്ട് ചിലയിടത്തൊക്കെ അല്ലെ. എങ്ങനെയായാലും ജന്തുബലി അതൊന്നും അനുവദനീയമല്ല. ഭഗവത് നിശ്ചിതങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങളാണ് വേദങ്ങൾ എന്ന് പറയണത്. അപ്പോൾ നമ്മള് എല്ലാ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ശരണം പ്രാപിക്കണം അല്ലെ. ഭഗവത് അനുഗ്രഹത്താല് നമ്മൾ കർമ്മം ചെയ്യുക, അപ്പോഴാണ് നമുക്ക് ശാന്തിയോടെ ഇരിക്കാൻ സാധിക്കുള്ളൂ. സന്യാസിമാര് അവര് പോലും യജ്ഞദാന തപസ്സുകള് ഉപേക്ഷിക്കരുത് എന്നാണ്. മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്കായിട്ട് വേണം യോഗികളൊക്കെ അല്ലെ, ആ സന്യാസിമാരൊക്കെ മനുഷ്യർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കണം അല്ലെ. മനുഷ്യന് ആത്മീയ ഉത്കർഷത്തിനായി ചെയ്യേണ്ടുന്ന ഈ എന്താ പറയുക, ശുദ്ധീകരണ പ്രക്രിയകള് പലതുണ്ട്. ഷോഡശ സംസ്കാരം എന്നൊക്കെ പറയും. ഗർഭാധാനം, പുംസവനം, സീമന്തം, ജാതകർമ്മം, നാമകരണം, നിഷ്ക്രമണം, അന്നപ്രാശം, ചൂടാകർമ്മം, ഉപനയനം, സമാവർത്തനം, വിവാഹം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, അന്ത്യേഷ്ടി, അങ്ങനെ 16 ഷോഡശ സംസ്കാരങ്ങളുണ്ട്. മനുഷ്യ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പുരോഗതിക്ക് സഹായകമാകത്തക്കവണ്ണം അതിനെ ശാന്തമാക്കാനുള്ള യജ്ഞങ്ങളാണ് ഇവയെല്ലാം. ഇതുപോലെ ദാനം,
അല്ലെ? ദാനം എന്നത് ഹൃദയ ശുദ്ധീകരണത്തിന് ചെയ്യുന്നതാണ്. അങ്ങനെ യജ്ഞദാന തപസ്സുകള് അതൊക്കെ ചെയ്യുക തന്നെ വേണം എന്നാണ്. ആസക്തിയോ ഫല ഉദ്ദേശമോ ഇല്ലാതെ വേണം ചെയ്യാൻ. അല്ലാതെ ഭൗതിക നേട്ടത്തിനായിട്ടല്ല, ഭഗവാന്റെ തൃപ്തിക്കായിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന്റെ ഭക്തനാവുക അല്ലേ? എങ്ങനെയാണ് ഭക്തനാവുക? ഒരു ഗോപീചന്ദനം തിലകം തൊട്ടത് കൊണ്ടോ തുളസി മാലയിട്ടത് കൊണ്ടോ ഭക്തനാവോ? ഇല്ല അല്ലെ? ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യണം. ഭഗവാന് ഹിതകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. ഭഗവാന് ഹിതകരമായിട്ട് ചെയ്യാം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ ബാസുരി 9 ദ്വാരങ്ങളുള്ള ഒരു മുളംകുഴലാണ് അല്ലെ? അകം ശൂന്യമാണ് അതിനകത്ത് ഒന്നുമില്ല, വെറും ഒരു കുഴലാണ്. എന്നാലോ അതിൽ നിന്നാണ് മധുരമായിട്ടുള്ള ഗാനങ്ങൾ ഒഴുകിയെത്തുന്നത് അല്ലെ? നമ്മുടെ ഹൃദയത്തെ, എല്ലാവരുടെയും ഹൃദയത്തെ ഒക്കെ അലിയിക്കുന്ന തരത്തിലുള്ളത്. ഈ ഫ്ലൂട്ട് ഭഗവാനെ അനുസരിച്ചു കൊണ്ടാണ് അല്ലെ അതിൽ നിന്ന് സംഗീതം അങ്ങനെ വരുന്നത്. ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം, അതിൽ നിന്ന് എത്ര നല്ല രീതിയിലാണ് അല്ലെ പുറത്തേക്ക് വരുന്നത്. അതേപോലെ നമ്മളും അതെ ശരണാഗതി ചെയ്യുമ്പോൾ നമ്മളും ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് മാറുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മളിൽ നിന്ന് വരുന്ന കർമ്മങ്ങളൊക്കെ നല്ല നന്മ നിറഞ്ഞതായിരിക്കും. ഹേ അർജുന, ഭൗതിക സംഗ്രഹത്തിനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. സാത്വിക ത്യാഗം ഏതാണ്? ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും വേണം, സ്വന്തം കർത്തവ്യമാണ് എന്ന് കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. അങ്ങനെയുള്ള ത്യാഗം സാത്വിക ത്യാഗമാണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുണ്ടാവണം നമുക്ക് എന്ന് പറഞ്ഞു. ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തി എപ്പോഴും മുക്താവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരു കർമ്മഫലങ്ങളും ആ വ്യക്തിയെ ബാധിക്കില്ല എന്നാണ്. ഒരു കർമ്മം ചെയ്യാനായിട്ട് 5 ഘടകങ്ങൾ വേണം. എന്തൊക്കെയാണെന്നോ? ശരീരം, ജീവനുള്ള ശരീരം വേണം. അപ്പോൾ അധിഷ്ഠാനം കർത്താവ്, കരണം ഇന്ദ്രിയം വേണം, ചേഷ്ട വേണം, എൻഡവർ ഉദ്യമം അത് വേണം, പിന്നെയോ ഭഗവാനും വേണം, പരമാത്മാവ്. അങ്ങനെ 5 കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് ഒരു കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അധിഷ്ഠാനം, കർത്ത, കരണം, ചേഷ്ട, ഭഗവാൻ. വേണ്ടേ? ഒരു ശരീരം വേണ്ടേ കർമ്മം ചെയ്യാൻ? ആ ശരീരത്തിന് ജീവൻ ഉണ്ടാവണം. പിന്നെ ഇന്ദ്രിയങ്ങൾ വേണം, ചെയ്യാനുള്ള ഉദ്യമം വേണം, പുറമെ എല്ലാത്തിനും പുറമെ ഭഗവാന്റെ അനുവാദവും വേണം. അപ്പോഴാണ് ഒരു കർമ്മം ചെയ്യുന്നത്. ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളെ ശാസ്ത്രവിധി അനുസരിച്ചുള്ള കർമ്മത്തിൽ വിനിയോഗിച്ച് കൃഷ്ണാവബോധത്തോടെ ജീവിക്കണം. അത് എപ്പോഴും ഭഗവത് സേവനം നിരതനാവണം. കർമ്മം ചെയ്യാൻ പ്രേരകങ്ങളായ ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി, ഇതൊക്കെയാണ്. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വത എന്ന് നമ്മൾ പഠിച്ചു. ഭഗവാന്റെ ആ ജന്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ആ ദൈവികത അല്ലെ, അതീന്ദ്രിയത, അത് മനസ്സിലാക്കിയവന് പിന്നെ ജനന മരണങ്ങളില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ 23ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയുന്നു. കർമ്മങ്ങളില് 3 ടൈപ്പ് പറയാണ്. അപ്പൊ ആസക്തി കൂടാതെ രാഗദ്വേഷരഹിതമായിട്ട് ഇച്ഛിക്കാതെ നിയന്ത്രിതമായ വിധത്തില് കർമ്മം ചെയ്യുന്നത് സാത്വിക കർമ്മമാണ്. തൻ്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ്
രാജസകർമ്മം. തൻ്റെ സ്വന്തം ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ട്, അതും എല്ലാവരും അറിയണം, കാണണം, അതും ഇഷ്ടത്തോടെയല്ല, കുറച്ച് പ്രയാസപ്പെട്ട്, അങ്ങനെ രാജസകർമ്മം. തുടർന്നുണ്ടാകാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസകർമ്മം. അപ്പോൾ എന്താണ്? താമസ ഗുണമുള്ള ആള് തന്നെ അങ്ങനെയാണ് അല്ലേ? അന്യർക്കുണ്ടാവുന്ന നാശോ ക്ലേശോ ഒന്നും നോക്കാറില്ല അല്ലേ? നന്മയാണോ ഈ പ്രവൃത്തി ചെയ്താൽ, തിന്മയാണോ, അതൊന്നും നോക്കില്ല. ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ടാണ് വ്യാമോഹം മൂലം ചെയ്യുക. അത് താമസകർമ്മം, അങ്ങനെയുള്ള കർമ്മം. 30-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സാത്വികമായിട്ടുള്ള ബുദ്ധി, 3 ടൈപ്പ് ബുദ്ധിയെ പറയുന്നു. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതുമെന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതുമെന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. എന്താണ് സാത്വിക ബുദ്ധി? എല്ലാം എന്താ പറയുക, വകതിരിവ് ഉണ്ടാവണം അല്ലേ? വിവേചന ബുദ്ധിയോടുകൂടി ചെയ്യണം അല്ലേ? ചെയ്യേണ്ടത് എന്താണ്, ചെയ്തു കൂടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണം എന്താണ്, മോക്ഷത്തിന് കാരണം എന്താണ്, ഇതൊക്കെ അറിയുന്ന ബുദ്ധി അല്ലെ? ശരിയായ ബുദ്ധി, അതാണ് വിവേക ഉള്ള ബുദ്ധി, സാത്വികമായ ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ധർമാധർമ്മങ്ങളെ വേർതിരിച്ചറിയാൻ സാധിക്കാതിരിക്കുക, ഏതാണ് ചെയ്യേണ്ടത്, ഏതാണ് നന്മ തിന്മ, ഇതൊന്നും അറിയാതിരിക്കുന്ന ബുദ്ധി രാജസം. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. എന്താണ് വ്യാമോഹം ആണ് അല്ലെ? അജ്ഞത കൊണ്ടുള്ള അന്ധകാരത്തിന്റെ സ്വാധീനത്തില് ധർമ്മത്തെ അധർമ്മമായി കാണുക, അധർമ്മത്തെ ധർമ്മമായി കാണുക, അങ്ങനെ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസ ബുദ്ധിയാകുന്നു. 54-ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. എന്താ ചെയ്യുന്നത്? ബ്രഹ്മഭൂതാവസ്ഥയിലെത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ 2-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചുള്ള സ്ഥിതപ്രജ്ഞൻ, പിന്നീട് നമ്മൾ യോഗി, ജ്ഞാനി, അങ്ങനെയൊക്കെ ആത്മാരാമൻ, അങ്ങനെയൊക്കെ പല പല വാക്കുകൾ നമ്മൾ പഠിച്ചു. അതുപോലെ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേർന്ന ആള് എന്താ ചെയ്യണേ? ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കും. ആ സ്ഥിതിയിൽ എത്തിച്ചേർന്ന ആ സത്യസാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാല് പരമാനന്ദമാണ്. പിന്നെ അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത് അല്ലെ? നമ്മൾ പഠിച്ചു വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗ്യേജ പണ്ഡിത സമദർശിന. ആനയെയും അല്ലെ ജ്ഞാനിയായ ബ്രാഹ്മണനെയും ചണ്ടാളനെയും പട്ടിയെയും ആരെയും സമഭാവനയോടെ കാണുക. അങ്ങനെയുള്ള ആള്, ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ആള് വിശുദ്ധ ഭക്തിയോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. ആ സത്യസാക്ഷാത്കാരം ലഭിച്ച ആൾക്ക് ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സമയവും ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. 55. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ടു തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ
അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. എന്താ പറയണേ? അപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം, ആ സത്യം അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെയാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണം നേടുക. അങ്ങനെ നേടുമ്പോഴാണ് അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുക. ഏതാണ് ദൈവ സാമ്രാജ്യം? ഭഗവത് ധാമമുണ്ട് അല്ലേ, ഗോലോക വൃന്ദാവനം. അവിടേക്ക് പോകാനുള്ള യോഗ്യത നമുക്ക് കിട്ടുന്നത് അപ്പോഴാണ്. ഇവിടുത്തെ പിക്ചർ നോക്കൂ, ഇത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ് അല്ലേ, ഗജേന്ദ്ര മോക്ഷം. ഇന്ദ്രദ്യുമ്ന രാജാവ് ശാപം കിട്ടിയിട്ട് ഗജേന്ദ്രൻ എന്ന ആനയായി മാറുന്നു അല്ലേ. ആനയ്ക്ക് പിന്നെ തടാകത്തിൽ വെച്ചിട്ട് ഒരു മുതല പിടിക്കുന്നു, ജൂഹു എന്നുള്ള ഗന്ധർവനാണ് ശാപം. ആ ഗന്ധർവനും ശാപം കിട്ടി മുതലയായിട്ട് വന്നതാണ്. അപ്പോ ഭഗവാനെ ശരണാഗതി ചെയ്തു അല്ലേ. ഭഗവാൻ അല്ലാതെ വേറെ ആർക്കും എന്നെ രക്ഷിക്കാനാവില്ല എന്ന് കണ്ട് ഗജേന്ദ്രൻ ഭഗവാനിൽ ശരണാഗതി ചെയ്തു. ഭഗവാൻ വന്ന് ആദ്യം മുതലയ്ക്കാണ് മോക്ഷം കൊടുക്കുന്നത് അല്ലേ. ഒരു ഭക്തന്റെ കാല് പിടിച്ചാല് ആ ആൾക്കും മോക്ഷം കിട്ടും എന്നാണ്. ഭഗവാനെ നേരിട്ട് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഭഗവത് ഭക്തനെ പിടിച്ചാലും മതി, നമ്മൾക്ക് ശ്രേയസ് ഉണ്ടാവും. അത് ആദ്യം മുതലയ്ക്ക് മോക്ഷം കൊടുത്തു, പിന്നീട് ഗജേന്ദ്രനും മോക്ഷം നൽകുകയാണ് ഉണ്ടായത് അല്ലേ. ആ കഥ നമുക്കറിയാം. 56-ാമത്തെ ശ്ലോകം. സർവകർമാണ്യഭി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എൻ്റെ വിശുദ്ധ ഭക്തൻ എൻ്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എൻ്റെ ധാമം പ്രാപിക്കും. അപ്പോൾ ഏത് പ്രവൃത്തിയാണെങ്കിലും ഭഗവാനെ ശരണാഗതി ചെയ്യുക അല്ലെ, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ ഭക്തനാവുക. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും, സംരക്ഷണം ഉണ്ടാവും. പിന്നെയോ അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ഇത്രയൊക്കെ പോരെ? ഇതല്ലേ നമുക്ക് വേണ്ടത് അല്ലേ. നമ്മൾ ഏത് പ്രവൃത്തി ആണെങ്കിലും ഭഗവാനെ സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം അല്ലേ. ഏത് പ്രവൃത്തി ആയിക്കോട്ടെ. അപ്പോൾ ഏറ്റവും പ്രധാനം ഭഗവാനാണ് അല്ലേ. നമ്പർ 1. ഇപ്പൊ വീട്ടില് 4 പേര് നമ്മൾ ഉണ്ടെങ്കിൽ ഭഗവാനും നമ്മൾ 4 പേരും എന്ന് പറയാം. അത് ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനും ഞാനും കൂടെ അത് ചെയ്യാൻ ചെയ്തു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരു മനോഭാവം എപ്പോഴും ഉണ്ടാവണം. എപ്പോഴും ഭഗവാനെ ഒരു നിമിഷം മറക്കരുത്. ഏത് തരം പ്രവൃത്തി ആവട്ടെ. നമ്മളിപ്പോ സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ കുക്കിംഗ് ചെയ്യാണ്, അതല്ല അത് കഴിഞ്ഞ് ഓടിച്ചാടി അവർ ഓഫീസിൽ പോകും. അവിടെയാണെങ്കിലും എപ്പോഴും പുരുഷന്മാരായിരുന്നാലും അല്ലേ, ധാർമ്മികമായിട്ട് ധനം സമ്പാദിക്കണം, അവർക്ക് കുടുംബത്തിനെ സംരക്ഷിക്കണം. ഇതൊക്കെ പുരുഷന്മാരുടെ ചുമതല. ഏത് പ്രവൃത്തികളിൽ ഒരു വ്യക്തി ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്യേണ്ടത്. ഭഗവാനിൽ ശരണാഗതി ചെയ്യണം. ഭഗവാനെ എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാനിതാ അങ്ങേ ഏൽപ്പിക്കണം, ഇനി എല്ലാം വേണ്ട പോലെ അങ്ങ് നോക്കണം. അപ്പോഴാണ് ഭഗവാന്റെ സംരക്ഷണം നമുക്ക് ഉണ്ടാവുക, ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാവുക. അപ്പോഴാണ് അങ്ങനെ നമ്മൾ ആ ജീവിതം, ഈ ജന്മം നല്ല രീതിയിൽ ജീവിച്ചു തീർത്ത് ഒടുവില് ഭഗവത് ധാമം പ്രാപിക്കാനുള്ള അർഹത കൂടെ നേടാൻ സാധിക്കും. 58-ാമത്തെ ശ്ലോകം. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെക്കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എൻ്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എൻ്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഭഗവാനെ കുറിച്ച് എപ്പോഴും ബോധവാനായിരിക്കണം. ഭഗവാനാണ് അല്ലേ എല്ലാത്തിൻ്റെയും ഉറവിടം. ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, അത് ഭഗവാന്റെ ശക്തി വിശേഷങ്ങള് അചിന്ത്യനീയമാണ് അല്ലേ, വിസ്മയജന്യമാണ്. നമുക്കൊന്നും ആലോചിക്കാൻ പോലും കഴിയാത്തത്ര കഴിവുകളും അല്ലെ ശക്തികളും ആണ് ഭഗവാനുള്ളത് അല്ലേ.
അപ്പോ ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അപ്പൊ നമുക്ക് ഈ ഈ ഭൗതികതയിൽ നിന്നുള്ള ഈ ബന്ധനങ്ങളും ക്ലേശങ്ങളെയും ഒക്കെ അതിജീവിക്കാൻ സാധിക്കും എന്നാണ്. അല്ലാതെ നമ്മള് ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാനാണ്, വലിയ പദവിയുണ്ട്, എനിക്ക് ധനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ അഹങ്കാരത്തോടെ ജീവിക്കുകയാണെങ്കിൽ നാശമാണ് ഫലം ഉണ്ടാവുക. ഈ ജീവിതം നോക്കിയിട്ട് കാര്യമില്ല അല്ലെ. നെക്സ്റ്റ് ലൈഫ് എങ്ങനെയുള്ളതായിരിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളിപ്പോ എല്ലാവർക്കും അറിയാലേ പാമ്പും കോണിയും കളിക്കരുത്. നമ്മളിപ്പോ 99ാമത്തെ കോളത്തിലാണ്. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോകാം അല്ലേ. മുകളിലേക്ക് പോണോ അതോ ഒന്നിലേക്ക് പോണോ നമുക്ക് തീരുമാനിക്കാം. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവാണ് ഈ ജഗായി മതായി എന്ന് പറഞ്ഞ രണ്ട് ദുരാത്മാക്കളെ അല്ലെ, മോശം പ്രവൃത്തിയൊക്കെ ചെയ്ത് മദ്യപാനമൊക്കെ ചെയ്ത് നടന്നിരുന്ന ആ ബ്രാഹ്മണര് തന്നെയാണ് അവര്. എന്നിട്ടും അപ്പോ ഈ ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരാണ് അല്ലെ, കരുണാവതാരായിരുന്നു. അതുപോലെ തന്നെ നിത്യാനന്ദ പ്രഭു ആര് ഭക്തി ചെയ്യുന്നില്ല വേണ്ട എന്ന് പറഞ്ഞാലും ഓടി അവരുടെ പിന്നാലെ ചെന്നിട്ട് പറയും, നിങ്ങൾ നാമം ജപിക്കൂ, നിങ്ങൾക്ക് ഭക്തിയിലേക്ക് വരൂ എന്ന്. എല്ലാവരെയും ഭക്തരാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും, ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു. അപ്പൊ അവരുടെ മുമ്പില് ജഗായി മതായി രണ്ടുപേര് നമ്മൾ ഈ കഥ പറഞ്ഞതാണ് അല്ലേ. അപ്പോ അതുപോലെ ഒരു ജഗായി മതായി അല്ല, ഇന്നിപ്പോ നിരവധി ജഗായി മതായിമാരാണ് നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ അവരെയൊക്കെ ഉദ്ധരിക്കാനാണ് അല്ലെ. നമ്മളായാലും നമ്മളുടെ ചുറ്റും അങ്ങനെ ദുരാത്മാക്കളായിട്ട് അങ്ങനെയുള്ള ദുഷ്ട പ്രവൃത്തികളൊക്കെ ചെയ്ത് നടക്കുന്നവരെയൊക്കെ നമ്മൾ സാധിക്കുമെങ്കിൽ അവരെയൊക്കെ തിരുത്തി കൊണ്ടുവരാൻ ശ്രമിക്കാം നമുക്ക്. അപ്പൊ അവരും അതെ ശിക്ഷ കൊടുക്കുകയല്ല ചെയ്തത് അല്ലെ, അവർക്കും മാപ്പ് കൊടുത്തു. അങ്ങനെ പിന്നീട് അവര് ഭക്തരായി മാറുന്ന കഥ നമുക്കറിയാം. 61ാമത്തെ ശ്ലോകം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും ഉള്ളിലുണ്ട് അല്ലേ. നമ്മൾ മുമ്പും പഠിച്ചു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനം അപോഹനം ച എന്ന്. എല്ലാവരുടെയും ഉള്ളില് ഞാനാണ് ഇരിക്കുന്നേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ, ഈ ഒരു പഞ്ചഭൂതാത്മകമാണ് നമ്മുടെ ശരീരം, ജഡമായിട്ടുള്ള ശരീരം എന്നുള്ള യന്ത്രം. അതില് ചേതന നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ് അല്ലെ. ആ ജീവാത്മാക്കളുടെ ഒക്കെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് അവരുടെയൊക്കെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവായ ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു എന്നൊക്കെ പറയുമ്പോ ആ രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയമല്ല, ഒരു ഹൃദയ ഗുഹയിലാണ്. അതെവിടെയാണ് എന്ന് പോലും അറിയില്ല ആർക്കും. ഹരേ കൃഷ്ണ. 62. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ നമ്മൾ എന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. ഭഗവാന് ശരണാഗതി ചെയ്യുക, പൂർണ്ണമായിട്ട് സമർപ്പണം, അതാണ് വേണ്ടത്. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് ശാന്തി നേടാൻ സാധിക്കും. മാത്രല്ല ശാശ്വതമായിട്ടുള്ള പരമപദം ഏതാണ്? ഭഗവത് ധാമത്തിലേക്ക് എത്തുകയും ചെയ്യാം എന്നാണ്. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇത് ജഗന്നാഥ് സ്വാമിയാണ് അല്ലെ, പുരി ജഗന്നാഥ്. ഇത് എന്താണ്? പുരി ജഗന്നാഥിന്റെ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഓർമ്മയില്ല എനിക്ക്. ഇല്ല മാതാജി.
പറഞ്ഞില്ലേ? പറഞ്ഞില്ല പറഞ്ഞില്ല, പറയാന്നൊരിക്കൽ പറഞ്ഞിരുന്നു. അതെയോ? എന്നാ പിന്നെ ഇപ്പൊ പറയാം. ശംഖക്ഷേത്രം, പുരുഷോത്തമധാമം എന്നാണ് പറയാ ശംഖക്ഷേത്രം. ഇന്ദ്രദ്യുമ്ന രാജാവ് ഭരിച്ച നഗരായിരുന്നു. രാജാവിന് നീലമാധവൻ എന്നുള്ള ഭഗവാൻ ഉണ്ട് എന്ന് സ്വപ്നത്തിൽ വെച്ച് അറിയാം. കണ്ടിട്ടില്ല കേട്ടോ, സ്വപ്നാണ് കാണാ. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണും. നീലമാധവൻ എന്നൊരു അർച്ചാ വിഗ്രഹം ഉണ്ട്. ആ വിഗ്രഹം ഒരിക്കലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല, എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ രാജാവിന് അതാണെങ്കിൽ ഒരു വിഷമം, കണ്ടുപിടിക്കണം, എനിക്ക് കാണണം എന്ന്. അങ്ങനെ വിദ്യാപതി എന്നുള്ള ബ്രാഹ്മണനാണ് മന്ത്രി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടെത്തി തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നീലമാധവനെ അന്വേഷിച്ച് ഇങ്ങനെ പല സ്ഥലത്തും ചെന്ന് താമസിക്കും. ഗോപ്യമായ വേഷത്തിൽ താമസിക്കും. എന്നിട്ട് അവരിൽ നിന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കും. അങ്ങനെ ശബര എന്നുള്ള വനവാസികളുടെ കൂടെ കുറക്കാലം താമസിച്ചു. അങ്ങനെ അവിടെ അവിടെയാണ് നീലമാധവൻ ഉള്ളത് എന്നിങ്ങനെ ഒരു സംശയം. അവിടെ താമസിച്ചു. പിന്നെ ഗ്രാമത്തലവന്റെ മകളെ പ്രണയിച്ച് അവിടെ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, രാത്രി ആരും അറിയാതെ ഈ ഗ്രാമമുഖ്യൻ പോകുന്നുണ്ട്, എവിടേക്കോ പോകും. രാവിലെ തിരികെ വരും. തിരികെ വരുമ്പോഴോ നല്ല സുഗന്ധാണ്. അപ്പൊ പലവട്ടം ചോദിച്ചു ഭാര്യയുടെ അടുത്ത്, നിന്റെ അച്ഛൻ എവിടേക്കാ പോണത് രാത്രി? അത് പറയില്ല എന്ന് പറയും. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ പറഞ്ഞു, അത് രഹസ്യാണ്, അച്ഛൻ നീലമാധവനെ പൂജിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്കും കാണണം നീലമാധവനെ. അപ്പൊ പറഞ്ഞു, അത് ആർക്കും കാണിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ നിർബന്ധം സഹിക്ക വയ്യാണ്ടായപ്പോ ധർമ്മപത്നി അച്ഛനോട് പറഞ്ഞു, ഇദ്ദേഹത്തിനും കാണണം നീലമാധവനെ. അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റില്ല. പിന്നെ കുറെ പറഞ്ഞു. പിന്നെ കണ്ണ് കെട്ടിയിട്ടാണ് കൊണ്ടുപോണത്, അല്ലാതെ വഴിയൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ കണ്ണ് കെട്ടിയിട്ട്. അപ്പൊ വിദ്യാപതി ആണെങ്കിൽ ബുദ്ധിമാനാണ്. പോകുന്ന വഴിയിലൊക്കെ കടുക് ഇട്ടുകൊണ്ട് പോയി. മഴക്കാലല്ലേ, കടുക് മുളയ്ക്കുമ്പോ നമുക്ക് വഴി അറിയാലോ. അങ്ങനെ കണ്ടു. അവിടെ ചെന്ന് സുന്ദരമായിട്ടുള്ള ഒരു രൂപം കണ്ടിട്ടും മതിയാവണില്ല. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് രാവിലെ രണ്ടുപേരും മടങ്ങി. തിരികെ വന്ന് രാജാവിന്റെ അടുത്ത് വേഗം തന്നെ പോയി പറഞ്ഞു. അങ്ങനെ നീലമാധവനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് രാജാവ് സൈന്യവും ഒക്കെ ഒരുമിച്ച് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോഴോ വിഗ്രഹം അവിടെ ഇല്ല. എല്ലാവർക്കും വിഷമായി. അപ്പോ ഈ ഗ്രാമമുഖ്യൻ വിദ്യാപതിയുടെ നേരെ ക്രോധവാനായി, നീ കാരണത്താലാണ് ഇതൊക്കെ വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴ് രാജാവിന്റെ അടുത്ത് നീലമാധവൻ വീണ്ടും സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, എന്നെ ഇനി കാണാൻ സാധിക്കില്ല. സമുദ്രത്തിലെ 3 തടിക്കഷ്ണങ്ങൾ കാണാൻ സാധിക്കും. ചക്രം, താമര, അനന്തൻ ഒക്കെ അടയാളമായിട്ട് 3 മരക്കഷ്ണങ്ങൾ ഉണ്ടാവും. അതെടുത്തിട്ട് വിഗ്രഹം നിർമ്മിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ കുറെ കാലം വെയിറ്റ് ചെയ്തു. സമുദ്രത്തില് ഈ പറഞ്ഞ അടയാളങ്ങളുള്ള 3 തടിക്കഷ്ണങ്ങൾ, വലിയ തടിക്കഷ്ണങ്ങൾ കിട്ടുകയാണ്. അങ്ങനെ അത് ശില്പികളെയൊക്കെ കൊണ്ടുവന്നു. ഇതൊക്കെ വിഗ്രഹം നിർമ്മിക്കാൻ പറഞ്ഞു. എല്ലാവരുടെയും ഉളി ഒടിഞ്ഞു പോയി, ആർക്കും പറ്റണില്ല. അങ്ങനെ വിശ്വകർമാവ് വന്നു. അപ്പൊ വിശ്വകർമാവ് പറഞ്ഞു, ഞാൻ നിർമ്മിക്കാം. അപ്പോ എനിക്ക് കുറച്ച് സമയം വേണം, 21 ദിവസം വേണം. ആ മുറി ഒരാള് തുറക്കരുത്, ആരും അവിടേക്ക് പ്രവേശിക്കരുത്. അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ വെച്ചു. ശരി, രാജാവ് സമ്മതിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു. അകത്തു നിന്ന് ശബ്ദമൊന്നും കേൾക്കാനില്ല. ഇങ്ങനെ ആശാരിമാര് പണിയുമ്പോ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നും കേൾക്കാതായപ്പോ രാജാവ് ദാസന്മാരെ വിളിച്ച് ബലം പ്രയോഗിച്ച് തുറപ്പിച്ചു. തുറന്നപ്പോഴോ അപൂർണമായിട്ടുള്ള മൂർത്തികള്. ശില്പി ആണെങ്കിൽ അവിടെ ഇല്ല താനും. രാജാവ് ആകെ വിഷമിച്ചു, ഞാൻ എന്ത് ബുദ്ധിമോശാണ് ചെയ്തത് എന്ന്. അപ്പൊ നോക്കുമ്പോഴെന്താ, നല്ല എന്താ പറയാ, ആനന്ദഭാവം. കണ്ണുകൾക്കൊന്നും കൺപീലിയില്ല, ഇമ വെട്ടാൻ പറ്റില്ല. എപ്പോഴും ഭക്തരെ കാണാനുള്ള രൂപം. കണ്ണടയ്ക്കുമ്പോ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ഭക്തരെ കാണാൻ സാധിക്കില്ല അല്ലെ. അതുകൊണ്ട് ഇവിടെ ജഗന്നാഥിന് കണ്ണിന് എന്താ പറയാ, കണ്ണടയ്ക്കാൻ സാധിക്കില്ല, കണ്ണടയ്ക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ
ജഗന്നാഥ്, അതായത് വിഷ്ണു രൂപം, പിന്നെ ബലരാമൻ, ശ്രീകൃഷ്ണനും ബലരാമനും സുഭദ്ര, നടുവില് കുഞ്ഞി പെങ്ങളും, അങ്ങനെ 3 രൂപങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ദർശനം ഉണ്ടായി. വിഷമിക്കേണ്ട, ഞാൻ ഈ രൂപത്തിൽ വരാൻ തന്നെയാണ് ആഗ്രഹിച്ചത്, ഇത് എൻ്റെ ആനന്ദഭാവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് സന്തോഷമായി ഭീമാകാരമായിട്ടുള്ള ക്ഷേത്രം പണി കഴിപ്പിച്ചു. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവ് കരുതി ബ്രഹ്മാവിനെ തന്നെ ഇവിടെ പ്രതിഷ്ഠയ്ക്ക് വിളിക്കണം, അതല്ലാതെ നിസ്സാരക്കാരൊന്നും ഇവിടെ പ്രതിഷ്ഠ നടത്തിയാൽ പോരാ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവിനെ വിളിക്കാനായിട്ട് പോയി. തിരിച്ചെത്തിയപ്പോഴേക്കോ ഇവിടത്തെ യുഗങ്ങൾ കഴിഞ്ഞിരുന്നു. കാരണം ബ്രഹ്മാവിന്റെ ആയുർദൈർഘ്യം നമുക്കറിയാം, 1000 ചതുർയുഗങ്ങളാണ് ഒരു പകല്, അല്ലെ? അപ്പൊ ബ്രഹ്മാവിന്റെ അടുത്ത് പോയി വരുമ്പോഴേക്കും ഇവിടെ യുഗങ്ങൾ കഴിഞ്ഞു, ക്ഷേത്രം മണ്ണിനടിയിലായി കഴിഞ്ഞു. അങ്ങനെ പിന്നീട് കാലാന്തരത്തില് കാലമാധവൻ എന്നുള്ള ഒരു രാജാവായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം കുതിരപ്പുറത്ത് ഇങ്ങനെ സഞ്ചരിച്ചപ്പോഴ് കുതിര ഒരു ചക്രത്തിന്മേൽ തട്ടി വീണു. അപ്പൊ രാജാവ് അവിടെ നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോഴ് കുഴിച്ചെടുത്തപ്പോ ഒരു ക്ഷേത്രം കണ്ടെടുത്തു. അത് പുനഃസ്ഥാപിച്ചു. ആ സമയത്താണ് ഇന്ദ്രദ്യുമ്ന രാജാവ് തിരിച്ചെത്തണത്. അപ്പൊ അദ്ദേഹത്തെ ആരും അറിയില്ല, അല്ലെ? എത്ര യുഗങ്ങൾ കഴിഞ്ഞു. പക്ഷെ ഒരു കാക്ക വന്നിട്ട് സാക്ഷി പറഞ്ഞു, ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ഈ രാജാവ് തന്നെയാണ് എന്ന്. പിന്നീട് അപ്പോഴേക്കും ബ്രഹ്മാവ് വന്നു, ബ്രഹ്മാവ് പ്രതിഷ്ഠ നടത്തി എന്നാണ്. അപ്പോ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാല് നിരവധി വിസ്മയങ്ങൾ അടങ്ങിയ ക്ഷേത്രമാണ് ഇത്. ക്ഷേത്ര ഗോപുരത്തിന് മീതെ ഒരു സുദർശന ചക്രമുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും ആ ചക്രം നമ്മളെ ഫേസ് ചെയ്യണതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ആ ചക്രം എവിടെ നിന്ന് കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലമാണ് എന്ന്. സിംഹദ്വാരം എന്നുള്ള കിഴക്കേ ഗോപുരമുണ്ട്. അവിടെ ദേവഗണങ്ങൾ പോലും വന്നിട്ട് അവിടെ ദർശനം എടുക്കണ്ടേ, ഭഗവാന്റെ ദർശനം എടുക്കും എന്നാണ്. അതുപോലെ ആ ചക്രത്തിന് മുകളിലായിട്ട് കൊടിയുണ്ട്. ആ കൊടി കാറ്റിന് വിപരീത ദിശയിലാണ് ആ കൊടി പാറുന്നത്. അതുപോലെ കടലിന്റെ അടുത്താണല്ലോ ക്ഷേത്രം. കടലിരമ്പൽ എല്ലായിടവും കേൾക്കും. പക്ഷെ ക്ഷേത്രത്തിലെ നാലമ്പലത്തിലേക്ക് കടന്നാല് കടലിന്റെ ഒച്ച കേൾക്കില്ല. എന്താ കാരണം? സുഭദ്ര കുഞ്ഞു പെങ്ങൾക്ക് കടലിരമ്പൽ പേടിയാ, അതുകൊണ്ടാ. അതുപോലെ അവിടുത്തെ തെടപ്പിള്ളി ഉണ്ടല്ലോ, ഭഗവാന്റെ അടുക്കള, അവിടെ നിവേദ്യം പാചകം ചെയ്യുന്നത് തന്നെ ഒരു വിസ്മയാണ്. എങ്ങനെയാന്ന് വെച്ചാല് പണ്ടത്തെ രീതിയിൽ മൺപാത്രങ്ങളിൽ വിറക് കത്തിച്ചിട്ടാണ്. മുകളിലായിട്ട് 7 പാത്രം വെക്കും. അത് പാകം ചെയ്ത് കിട്ടുന്നത് ഏറ്റവും മുകളിലെ പാത്രത്തില് ആണ് ഏറ്റവും ആദ്യം വെന്ത് കിട്ടുക. അതുപോലെ അവിടെ ഇപ്പോ ഇന്ന് 2000 പേരെ വന്നുള്ളൂ പ്രസാദത്തിന്. നാളെ 2 ലക്ഷം പേര് വന്നു എന്ന് വെച്ചാല് ഇതേ പ്രസാദം തന്നെ എല്ലാവർക്കും സഫിഷ്യന്റ് ആയിട്ട് കൊടുക്കാൻ തികയും ചെയ്യും, വേസ്റ്റ് ഒന്നും ആവില്ല. എത്ര ഭക്തര് വന്നാലും അവർക്കൊക്കെയും കൊടുക്കാനുള്ള പ്രസാദം അതിലുണ്ടാവും എന്നാണ്. അങ്ങനെ പറയാനുണ്ടെങ്കിൽ നിരവധി വിസ്മയങ്ങൾ അടങ്ങുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെയൊക്കെ പോയിട്ട് പ്രസാദം കഴിച്ചാല് പിന്നെ ജനിമൃതികളില്ല എന്നാണ്. ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ആ പക്ഷെ എനിക്കിതൊന്നും അറിയാതെ വെറുതെ പോയത്, ഒന്നും അറിയില്ലായിരുന്നു. സിഗ്നിഫിക്കൻസ് അറിഞ്ഞിട്ട് പോകുമ്പോഴാണ് അതിന്റെ. പക്ഷെ അന്ന് ഞാനൊരു നേർച്ച നേർന്നിരുന്നു. എന്റെ മകൻ 10ാം ക്ലാസ് പഠിക്കായിരുന്നു, വലുതായിട്ട് പഠിക്കില്ല. അപ്പം +2. അപ്പൊ ഞാൻ പറഞ്ഞു, അവൻ ജയിച്ചാൽ ഇവിടെ ഒന്ന് ഉരുൾ ചെയ്യാന്ന്, ഉരുൾ നേർച്ച. പക്ഷെ ഇതുവരെ ഞാൻ പോയില്ല. എനിക്കിപ്പോഴും ഭയങ്കര ആഗ്രഹമുണ്ട് പോകണമെന്ന്. അവനിപ്പോ MSc ആയി. അമ്പലത്തിൽ ഞാൻ പോയിട്ട് ഒരു പ്രാവശ്യം പോയി, ഞാൻ അവിടെ ചോറ് കഴിച്ചു. ഇതെല്ലാം കണ്ടു. അറിയില്ല ഇതെന്താണെന്ന് ഇപ്പോഴും മനസ്സിലായത്. പ്രസാദം കഴിക്കണം. അവിടത്തെ പൈസ കൊടുത്താലും കിട്ടും, അല്ലാണ്ട് കിട്ടും. വെറുതെ പ്രസാദല്ലേ, ഭഗവാന്റെ പ്രസാദം എപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് കഴിഞ്ഞു. ഈ കിച്ചണൊക്കെ ഞാൻ കണ്ടിരുന്നു, പക്ഷെ ഭയങ്കര വലുതാണ്. അമ്മ പറഞ്ഞ പോലെ നമുക്ക് പക്ഷെ ഇപ്പോഴും മനസ്സിലായി അതിന്റെ പ്രത്യേകത. അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ കണ്ണടക്കില്ല, ഭഗവാൻ എപ്പോഴും ഭക്തരെ കണ്ടോണ്ടിരിക്കണം. ആ കണ്ണടക്കുന്ന ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് പോലും ഭഗവാന് സഹിക്കാൻ പറ്റില്ല ഭക്തരെ കാണാതെ.
അതിനു വേണ്ടിയിട്ടാ. പിന്നെ അവിടെ ഒരു പാണ്ഡ ഉണ്ടായിരുന്നു. പാണ്ഡ വെച്ചാ അവിടുത്തെ ഈ അടുക്കളയിൽ പാചകം ചെയ്യണ തിരുമേനി നമ്പൂതിരി. അദ്ദേഹം ഇങ്ങനെ ബാക്കി വരുന്ന കിച്ചണിൽ ബാക്കി വരുന്ന ആട്ട, പഞ്ചസാര ഒക്കെ നെയ്യൊക്കെ എടുത്തിട്ട് ഒരു നിവേദ്യം ഉണ്ടാക്കും. അപ്പൊ അദ്ദേഹത്തിന് അത് ശ്രീലകത്ത് കൊണ്ടുപോയി മന്ത്രോച്ചാരണത്തോടെ നിവേദിക്കാനുള്ള അവകാശമൊന്നുമില്ല. അപ്പൊ അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ട് ഭഗവാനെ സങ്കല്പിച്ചിട്ട് ആ പാണ്ഡ തൻ്റെതായ നിവേദ്യം തയ്യാറാക്കിയിട്ട് സമർപ്പിക്കും. അപ്പോൾ അതൊരിക്കല് അറിഞ്ഞിട്ട് ഈ മെയിൻ തിരുമേനി അറിഞ്ഞിട്ട് അത് കംപ്ലൈന്റ് കൊടുത്തു രാജാവിന്. അപ്പോഴ് രാജാവ് പറഞ്ഞു, വേണ്ട, ഇങ്ങനെയുള്ള രീതിയൊന്നും ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിന് ഇങ്ങനെ സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. എനിക്ക് ശ്രീലകത്ത് വെക്കുന്ന നിവേദ്യത്തെക്കാളും പാണ്ഡ മരച്ചുവട്ടിൽ വെക്കുന്ന നിവേദ്യമാണ് എനിക്ക് ഏറെ ഇഷ്ടം എന്ന്. അതുപോലെ ഇപ്പോഴും അതിൻ്റെ ആചാരത്തിന് നടക്കുന്നുണ്ട് എന്നാണ് അവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പിക്ചറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ഇതെന്താണെന്ന് വെച്ചാല് ചൈതന്യ മഹാപ്രഭു എല്ലാ വർഷവും രഥോത്സവം ഉണ്ട് പുരിയില്. പുരി ജഗന്നാഥിന്റെ രഥോത്സവം വേൾഡ് ഫേമസ് ആണ്. എത്രയോ കോടിക്കണക്കിന് ആളുകളാണ് വരുന്നത്. ആ രഥം വലിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ രഥോത്സവത്തിൽ ഒരു ചെറിയ പങ്കാളിയാവുക എന്നുള്ളത് തന്നെ വലിയ മഹത്വം ഉള്ള ഒരു കാര്യമാണെന്നാണ്. അപ്പോ ചൈതന്യ മഹാപ്രഭു ഇത് പ്രതാപരുദ്ര മഹാരാജാവാണ്, ഈ അടിച്ചു വരുന്ന ആള്. അത് അവിടുത്തെ പ്രതാപരുദ്ര മഹാരാജാവ് ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള ആ ഭൗതികരമായിട്ടും സ്ത്രീകളുമായിട്ടും ഒന്നും ഞാൻ അങ്ങനെ വ്യവഹാരം ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞയച്ചു. അങ്ങനെ ഇദ്ദേഹത്തിന് ഞാൻ രാജാവായതുകൊണ്ടല്ലേ എന്നെ കാണാൻ അദ്ദേഹം കൂട്ടാക്കാത്തത് എന്ന് തോന്നാണ്. അങ്ങനെ രഥയാത്രയുടെ അവസരത്തില് അവിടെ എല്ലാം സാധാരണ ഒരു ജോലിക്കാരന്റെ വേഷത്തില് അവിടെ എല്ലാം ക്ലീനിങ് ചെയ്യണ ജോലി രാജാവ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ആ രാജാവിന്റെ സമർപ്പണ ബുദ്ധിയോടെയുള്ള ആ കർമ്മം കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു സന്തോഷവാനായി പിന്നീട് ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നു. അതാണ് ഇവിടെ പിക്ചർ. 63 ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. പറഞ്ഞു. ഭഗവാൻ പറയാണ്, എല്ലാ രഹസ്യമായിട്ടുള്ള അറിവും ഞാനിതാ നിനക്ക് പറഞ്ഞു തന്നിരിക്കണു. ഇനി നീ സമഗ്രമായി ആലോചിച്ചോളൂ. എന്താ ഇഷ്ടമുള്ളത് വെച്ചാല് നിനക്ക് ചെയ്യാം. നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് നിനക്ക് ചെയ്യാം. ഒരു വത്സല പിതാവ് ഒരു പുത്രന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെ, ഈ കാരിയറിനെ പറ്റിയിട്ട്, നീ ഇന്നത് പഠിച്ചാൽ നിനക്ക് ഇന്ന പോലെയൊക്കെ ആവാം, ഇതൊക്കെയാണ് നിന്റെ പ്രോഗ്രസ്സിനുള്ള വഴികൾ, ഇത്രയൊക്കെ ഉണ്ട്, ഇനി നിനക്ക് ഏതാണോ താല്പര്യം അത് നീ ചെയ്തോളൂ എന്നാ പറയാ, അല്ലെ, നല്ലൊരു പിതാവ്. ചിലവര് പറയും നീ ഡോക്ടർ ആവണം, നീ എഞ്ചിനീയർ ആവണം എന്നൊക്കെ പറയും. അതൊരു നല്ല രീതിയല്ല. ഇതുപോലെയാണ് ഒരു വത്സല പിതാവ് മകനെ പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് കൃഷ്ണൻ, അല്ലെ, ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറഞ്ഞത്? അതിരഹസ്യമായിട്ടുള്ള ജ്ഞാനമൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി നീ സമഗ്രമായി ആലോചിച്ച് ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. 65 മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഇതേ ശ്ലോകം തന്നെ 9:34 നമ്മൾ പഠിച്ചു. ഈ ഒരു വരി മാത്രം കുറച്ച് വ്യത്യാസമുള്ളൂ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, ഷുവറാണ്, ഡെഫിനിറ്റ്ലി. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ, അല്ലെ. ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാവുമ്പോ ഭഗവാൻ എല്ലാ സീക്രട്ടും പറഞ്ഞു കൊടുക്കും, അല്ലെ, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള എല്ലാ നോളജും. അപ്പോ പറഞ്ഞു എന്തൊക്കെ 4 കാര്യങ്ങൾ ചെയ്യണം, അല്ലെ, എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, അപ്പൊ എന്നെ പ്രാപിക്കാം. ഇത്ര ഈസിയാണ്. 66 സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച.
സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഒരു കാര്യം ചെയ്യേണ്ടു, നമുക്ക് എല്ലാ പാപവും തീരും അല്ലേ? അതിന് സർവധർമ്മം, ഇപ്പൊ ഞാൻ പല പല ധർമ്മങ്ങൾ പറഞ്ഞു തന്നു, അതൊക്കെ വിട്ട് കളഞ്ഞേക്കൂ അർജുന. അതൊക്കെ ഒരു ഭാഗത്തിരിക്കട്ടെ. നീ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ടോട്ടൽ സറണ്ടർ. എന്നിൽ ശരണാഗതി ചെയ്തോളൂ. നിന്നെ ഞാൻ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും രക്ഷിക്കാം. നീ ഡോണ്ട് വറി എന്നാണ്. ഇപ്പൊ 68. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പരമരഹസ്യമാണ് ഈ ജ്ഞാനം എന്ന് പലവട്ടം പറഞ്ഞു അല്ലേ? അത് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവർക്ക് ശുദ്ധഭക്തിയുത സേവനം എന്നുള്ള ആ കർമ്മം നിശ്ചിതമായിട്ടും ലഭിക്കും. അവസാനം ആ ആള് എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും എന്ന്. ഇവിടെ നമ്മളിപ്പോ ആരുടെ പരമ്പരയിലാണ് അല്ലെ? ആ പരമ്പരയിലുള്ള ഗുരുക്കന്മാര് കാരണത്താലാണ് നമ്മൾക്ക് ഇവിടെ ഇരുന്നിട്ടിപ്പോ ഈ ക്ലാസ് അവനവന്റെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ക്ലാസ് കേൾക്കാനൊക്കെ സാധിക്കുന്നത് അല്ലെ? ചൈതന്യ മഹാപ്രഭുവിന്റെ കൃപ. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഇസ്കോൺ എന്നുള്ള ഈ സംഘടന ഉണ്ടാവുന്നത് തന്നെ അതുകൊണ്ടാണ് നമ്മളിപ്പോ നമ്മുടെ വീട്ടിലെ സുഖ സൗകര്യങ്ങളുടെ കൂടെ തന്നെ നമുക്ക് ഈ ഭഗവത്ഗീത മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമ ഭവിതാൻ നജമേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക്, ഒരു ഭക്തനേക്കാൾ എന്നാണ് കേട്ടോ ഇവിടെ, അങ്ങനെയുള്ള ഒരു ഭക്തനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക അല്ലെ? രഹസ്യതമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയുള്ള ഒരു ഭക്തനാണ് പ്രിയങ്കരനായിട്ട്. അതിലും പ്രിയങ്കരനായിട്ട് ലോകത്തിൽ ആരുമില്ല, ഇനിയും ഉണ്ടാവില്ല. ഇപ്പോ 70ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം: നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഡിക്ലെയർ ചെയ്തു ഭഗവാൻ. എന്താ പറയണേ? ഭഗവാനെ ഇങ്ങനെ പൂവിട്ട് പൂജിക്കേണ്ട അല്ലേ? നമ്മള് ഈ സംവാദം, ഈ ഭഗവത്ഗീതയിലുള്ള ഈ സംവാദം പഠിച്ചറിയുക ബുദ്ധി കൊണ്ട്. അവരെ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുക തന്നെയാണ്, എന്നെ പൂജിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇവിടെ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവാകുന്ന നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? വ്യാമോഹമൊക്കെ മാറി, സംശയമൊക്കെ മാറിയില്ലേ എന്ന്. അപ്പൊ അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഉവ്വ ഭഗവാനെ, ഞാനിപ്പോ വ്യാമോഹമൊക്കെ തീർന്നുണ്ടല്ലോ, ഞാനിപ്പോ സ്മാർട്ടായി എന്ന് അർജുനൻ പറയാണ്. അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്കിപ്പോ എൻ്റെ സ്വബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ആ ബുദ്ധി വ്യാമോഹത്തിൽ പെട്ടിരിക്കുകയായിരുന്നു, അതൊക്കെ ഇപ്പൊ തിരിച്ചു കിട്ടി. ഞാനിപ്പോ ദൃഢനായി, സംശയരഹിതനായി. ഇനി അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാനിതാ റെഡി ആയി കഴിഞ്ഞു എന്ന്. ഇപ്രകാരം സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണല്ലോ, കമന്ററിയാണ്. സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രയോട്, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. ഈ സംഭാഷണം കേട്ടിട്ട് സഞ്ജയൻ ഒരു ഭക്തനാണ്. അദ്ദേഹം പറയാണ്, ഈ സംഭാഷണം, ഭഗവാന്റെ സന്ദേശങ്ങള് എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു അല്ലേ? ദിവ്യ ചക്ഷുസ് ഉള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും അവിടെ നടന്നത് സഞ്ജയന് അറിയാൻ സാധിച്ചു. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ തന്നെയാണ് പരമരഹസ്യമായ യോഗങ്ങളൊക്കെ അർജുനന് ഉപദേശിച്ചത്. അപ്പൊ വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്കും അതൊക്കെ
കേൾക്കാൻ സാധിച്ചു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ എന്ന് വീണ്ടും വീണ്ടും ഞാനിത് ഓർമ്മിച്ച് എനിക്ക് ആനന്ദം സഹിക്കാൻ കഴിയുന്നില്ല രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കുന്തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പോ എന്താ ആ യൂണിവേഴ്സൽ ഫോം ഉണ്ടല്ലോ, ആ വിശ്വാവിഷ്കാര വിരാട് രൂപം, ആ വിരാട് രൂപം കണ്ടിട്ട് ആ രൂപം വീണ്ടും വീണ്ടും ഓർത്തിട്ട് എനിക്ക് വിസ്മയം വർദ്ധിക്കണു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. 78ാമത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയുമുള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. എന്തൊക്കെയാ വേണ്ടത്? ഭഗവാൻ വേണമല്ലേ? യോഗേശ്വരനായ കൃഷ്ണൻ എവിടെയാണോ ഉള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഭഗവത്ഗീതയിലെ 700ാമത്തെ ശ്ലോകമായിട്ടുള്ള ഈ ശ്ലോകം ഉജ്ജ്വലമായ ശ്ലോകമാണ്. അതൊക്കെ എല്ലാവരും ബൈഹാർട്ട് പഠിക്കണം. അപ്പോ ധൃതരാഷ്ട്രരുടെ ഒരു ചോദ്യത്തോടെ ഭഗവത്ഗീത ആരംഭിച്ചു അല്ലെ. വീരയോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മര്, കർണൻ, ദ്രോണര് എന്നിവര് സഹായത്തിനുള്ള തൻ്റെ മക്കൾക്ക് വിജയം ലഭിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. യുദ്ധരംഗമൊക്കെ വിവരിച്ചിട്ട് സഞ്ജയൻ പറയുന്നുണ്ട്, കൃഷ്ണാർജുനന്മാർ എവിടെയാണോ അവിടെയായിരിക്കും സർവശ്രേയസ്സും സകല വിഭൂതികളുടെയും ഉറവിടമായിട്ടുള്ള ആ കൃഷ്ണനും അല്ലെ വില്ലാളി വീരനായിട്ടുള്ള ആ അർജുനനും ഉള്ളവിടത്ത് ഐശ്വര്യം, വിജയം, അസാധാരണ ശക്തി, നീതി ഒക്കെ ഉണ്ടാവും എന്ന്. അപ്പൊ യുദ്ധം യുധിഷ്ഠിരനും ദുര്യോധനനും തമ്മിലാണ് അല്ലെ. ജ്യേഷ്ഠൻ യുധിഷ്ഠിരന് വേണ്ടിയിട്ട് പൊരുതാണ് അർജുനൻ. യുധിഷ്ഠിരന്റെ സഹായികളോ അർജുനനും കൃഷ്ണനും ഒക്കെയാണ്. ഇപ്പൊ ഭാരതം ആരാ ഭരിക്കണ്ടേ തീരുമാനിക്കാനുള്ള യുദ്ധമാണ്. യുധിഷ്ഠിരൻ ജയിച്ചിട്ട് ഭരിക്കും എന്ന് സഞ്ജയൻ ഇവിടെ പ്രവചിക്കുകയാണ്. ജയിച്ചതിന് ശേഷം യുധിഷ്ഠിരന് കൂടുതൽ അഭ്യുദയം ഉണ്ടാകും, നീതിമാനാണ് അദ്ദേഹം എന്നൊക്കെ, ഭക്തനാണ് അല്ലെ, ധാർമ്മികനാണ് എന്നൊക്കെ സഞ്ജയൻ പറയുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ ഈ ദിവസം വരെ ഒരു നുണ പോലും യുധിഷ്ഠിരൻ പറഞ്ഞിട്ടില്ല അല്ലെ. ഉത്കൃഷ്ടമായിട്ടുള്ള നീതിശാസ്ത്രമാണ് അല്ലെ നമ്മളിപ്പോ കേട്ടത് ഭഗവത്ഗീത. അപ്പോ എന്താണ് ഭഗവത്ഗീതയിൽ 5 വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ അല്ലെ. ഈ 4ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് അല്ലെ. അപ്പോ ശുദ്ധമായിട്ടുള്ള ആത്മാവാണ് നമ്മളൊക്കെ, നമ്മുടെ ജീവൻ പരമാത്മാവിന്റെ അണുപ്രായമായിട്ടുള്ള ഒരു അംശമാണ് അല്ലെ. ശ്രീകൃഷ്ണനെ ഭഗവാനെ സൂര്യനോട് ഉപമിച്ച നമ്മള് ജീവാത്മാക്കളെയൊക്കെ സൂര്യപ്രകാശത്തോട് ഉപമിക്കാം. അപ്പൊ ഭഗവാന്റെ ആ പ്രഭാവം, ഭഗവാന്റെ കരുണ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇനി നമ്മള് ഭക്തിയിലേക്ക് വരിക, നമ്മൾ അതേ വേണ്ടു. നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നത് യഥാ വ്രജഗോപികാനാം അല്ലെ, ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല എന്ന് ഗോപികൾ ചിന്തിച്ചിട്ട് നിത്യകർമ്മങ്ങൾ ചെയ്യാണ്. അതുപോലെ ഭഗവാനിൽ നിന്ന് ഒരു മാത്ര പോലും വിയോഗമില്ലാതാവണം, അതാണ് അവരുടെ ആഗ്രഹം. അതുപോലെ വ്രജഗോപികളുടെ പോലെയുള്ള ഭക്തി നമുക്ക് ഉണ്ടാവട്ടെ. ഒരു കഥ പറയട്ടെ. ജയദേവ് ഗീതാ ഗോവിന്ദം അഷ്ടപതിയൊക്കെ എഴുതിയ ജയദേവൻ, അദ്ദേഹം 600 വർഷം മുമ്പ് ഭോജദേവ്, വാമദേവി എന്നിവർക്ക് ജനിച്ച മകനായിട്ട് ജനിച്ചു ജയദേവ്. ചെറുപ്പം മുതലേ ഭഗവാന്റെ ഭജനയൊക്കെ ചെയ്തു. കഷ്ടപ്പാടൊക്കെ ആയിരുന്നു, പക്ഷെ നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ചു. അങ്ങനെ പിതാവ് ഭോജദേവ് ഒരു ബ്രാഹ്മണൻ നിരഞ്ജന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണമൊക്കെ കടം വാങ്ങിയിരുന്നു. തിരിച്ചു കൊടുക്കാനൊന്നും സാധിച്ചില്ല. പിന്നീട് അച്ഛനമ്മമാര് മരിക്കുകയാണ്. അപ്പോ ഈ നിരഞ്ജൻ എന്നുള്ള ബ്രാഹ്മണൻ, ഈ ജയദേവൻ കുട്ടിയാണ്, 10-15 വയസ്സേ ഉള്ളൂ. ആ കുട്ടിയുടെ അടുത്തുനിന്ന് കയ്യൊപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഈ വീട് കൈക്കലാക്കി. ജയദേവൻ തെരുവില ആയി. അങ്ങനെ ഒരു കംപ്ലൈന്റ് ഒന്നും ഇല്ല കേട്ടോ ജയദേവന്.
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാളുടെ മകൾ ഓടി വന്നിട്ട് പറയാണ്, വീട് അഗ്നിക്ക് ഇരയായി, രക്ഷിക്കണം എന്ന്. അങ്ങനെ ജയദേവും എല്ലാവരും കൂടെ ചെന്നിട്ട് തീയൊക്കെ അണച്ചു. അങ്ങനെ നിരഞ്ജനും തെറ്റ് മനസ്സിലായി, മാപ്പ് പറഞ്ഞു, വീടൊക്കെ തിരികെ കൊടുത്തു. ജയദേവൻ പറഞ്ഞു, എനിക്ക് വീടൊന്നും ആവശ്യമില്ല, ഞാൻ ഇവിടം വിട്ടു പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പുരുഷോത്തമ ധാമത്തിലേക്കാണ് പോകാൻ ആഗ്രഹിച്ചത്. പരാശരൻ എന്നു പേരായിട്ടൊരു സുഹൃത്തിന്റെ കൂടെ പുറപ്പെട്ടു. വല്ലാത്ത പൈസയൊന്നുമില്ല കയ്യില്. അങ്ങനെ ദാഹം കൊണ്ടൊക്കെ വലഞ്ഞ് വീണുമൊക്കെ പോയി, പല വഴിയിൽ നടന്നൊക്കെ പോകുമ്പോ അങ്ങനെ ഒരു ബാലൻ വന്ന് ജലമൊക്കെ നൽകി ഒരുവിധം പുരിയിലെത്തി. അങ്ങനെ സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പർവ്വത ശ്രേണികള്, സീനറി, പ്രകൃതി ഭംഗിയൊക്കെ. അപ്പോഴ് യമുനാ തീരത്ത് നിൽക്കുന്ന ആ കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അങ്ങനെ ജയദേവനിൽ നിന്ന് മധുരമായിട്ടുള്ള കീർത്തനങ്ങൾ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. എല്ലാവരും കേട്ടിങ്ങനെ പ്രേമഭക്തിയിൽ ഇങ്ങനെ മുഴുകി. പരാശരൻ അതൊക്കെ കുറിച്ചെടുക്കും. അങ്ങനെ എന്നും പരാശരനും കൂടെ ജഗന്നാഥന് ദർശനം ചെയ്യാറുണ്ട്. ഒരു വൃക്ഷ ചുവട്ടിലാണ് രാപ്പകല് ഭഗവത് സ്മരണയോടെ കഴിച്ചു കൂട്ടാണ്. അങ്ങനെ ജഗന്നാഥ് അവിടുത്തെ രാജാവും ഈ ഗീതാ ഗോവിന്ദം അഷ്ടപതി കേൾക്കാനിടയായി. വളരെ പ്രശംസിച്ചു. അപ്പോൾ അവിടെ ഭഗവാന്റെ പൂക്കളുടെ ആവശ്യത്തിനുള്ള ഒരു ഗാർഡൻ, പൂന്തോട്ടം ഉണ്ട്. അവിടെ നിന്ന് ഒരു പെൺകുട്ടിയാണ് പൂവൊക്കെ പറിച്ച് ക്ഷേത്രത്തിൽ കൊടുക്കുന്നത്. ആ കുട്ടി അഷ്ടപതി പാടിയിട്ടാണ് പൂക്കൾ പറിക്കുന്നത്. ഈ അഷ്ടപതി കേൾക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നേരിട്ട് തോട്ടത്തിൽ പോവും എന്നാണ്. എങ്ങനെയാ അതറിഞ്ഞത്? ഭഗവാന്റെ ഉത്തരീയം അവിടെ വീണു പോയിരിക്കണു. ധോത്തിയിലാണെങ്കിലും ഉള്ളുടക്കിയിട്ട് കീറിപ്പോയിരിക്കണു. അപ്പൊ പൂജാരി വന്നിട്ട് തുറന്നിട്ട് നോക്കുമ്പോ ഭഗവാന്റെ ധോത്തിയൊക്കെ കീറി ഇരിക്കണു. അങ്ങനെയാണ് ഭഗവാൻ നേരിട്ട് അവിടെ ചെല്ലാറുണ്ട് എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഇനി നമ്മള് ഗീതാ മഹാത്മ്യം ഒന്ന് നോക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രേതപുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാതിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്ര രത്നത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാംബസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്കുമാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീതാസു ഗീതാ കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്ത് നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതാമേകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമവും, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവയുമാകുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ ഈ 18 ദിവസത്തെ ഗീതാധ്യയനം ഒരു ഓട്ടപ്രദക്ഷിണായിരുന്നു അല്ലേ? അതെങ്കിലും ജപിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സന്ദേശം ജീവിതത്തിൽ, ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കട്ടെ. കുറച്ചെങ്കിലും അറിഞ്ഞത് ചുറ്റുമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ എല്ലാം ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക, ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, എല്ലാം ചെയ്യുക. ഭക്തിയൊക്കെ നിങ്ങളിൽ എല്ലാവരിലും ഉണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും.